Hello friends, welcome to our channel DigiTech Malayalam. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒരു ലാപ്ടോപ്പ് തുറന്ന് അതിൻ്റെ ഉള്ളിലത്തെ യൂസബിൾ പാർട്സ് ഒക്കെ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഒരു ലാപ്ടോപ്പിൽ എന്തൊക്കെ നമുക്ക് യൂസബിൾ ആയിട്ടുള്ള പാർട്സ് ഉണ്ട്, അത് നമുക്ക് എങ്ങനെ ഒരു യൂസബിൾ ആയിട്ടുള്ള മാനറിൽ നമുക്ക് ഇതിനൊക്കെ എങ്ങനെ എടുക്കാം, സേഫ് ആയിട്ടുള്ള മാനറിൽ നമുക്ക് എങ്ങനെ എടുക്കാം എന്ന് പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ലാപ്ടോപ്പ് തുറന്നു നോക്കാനൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ റിസ്കിൽ തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോന് വേണ്ടിയിട്ട് നമ്മളൊരു എക്സ്പീരിയർ ലാപ്ടോപ്പാണ് യൂസ് ചെയ്യണത്. ഒരു എക്സ്പീരിയർ ഒരു പവിലിയൻ സീരീസിൽ വരുന്ന ഒരു ലാപ്ടോപ്പാണ്, പഴയ ലാപ്ടോപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയൊക്കെ മുമ്പ് തന്നെ അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ തുറന്ന് ഇതിൻ്റെ യൂസ്ഫുൾ പാർട്സൊക്കെ നമുക്ക് എടുക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടുതലുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ ഡിസ്മാൻഡ്ലിങ്ങിന് ബാറ്ററി നിങ്ങൾ ആദ്യം തന്നെ അഴിച്ചു വയ്ക്കുക. ഞങ്ങൾ ബാറ്ററി മുമ്പ് അഴിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് റെക്റ്റാങ്കുലർ സെക്ഷൻസ് കാണാം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം തുറക്കേണ്ടത്. അപ്പോൾ ഇതിൽ രണ്ട് സെക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് ആയിരിക്കും, ഒരെണ്ണം ഇതിൻ്റെ റാമിൻ്റെ സെക്ഷൻ ആവും. പിന്നെ ഫാനൊക്കെ ഇവിടെ ഉണ്ട്, അതിനൊന്നും തുറക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാർഡ് ഡിസ്കും റാമും ഊരിയെടുക്കും. അപ്പോൾ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ സെറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്ക്രൂ ഡ്രൈവർ സെറ്റിലെങ്കിലും ഒരുവിധം ഒക്കെ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അയക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇനി വല്ല എൽഎൻ കീസ് അല്ലെങ്കിൽ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് സ്ക്രൂ ഡ്രൈവേഴ്സ് ആവശ്യം വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു സെറ്റ് ഉണ്ടാവുക നല്ലതാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഇവിടുത്തെ സ്ക്രൂസൊക്കെ സ്റ്റാർ സ്ക്രൂസാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇത് അടിച്ചു തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹാർഡ് ഡിസ്ക് രണ്ടെണ്ണം കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റാം ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ക്ലോക്ക് ബാറ്ററി സെറ്റപ്പാണ് ഇവിടെ കാണുന്ന സാധനം. ഇതാണ് ക്ലോക്ക് ബാറ്ററി സെറ്റപ്പ്. അപ്പോൾ ഇത് അതിൻ്റെ വേറെ ഒരു സോളിഡ് സ്റ്റേറ്റ് മെമ്മറിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഹാർഡ് ഡിസ്ക് ഊരിയെടുക്കാം. ഇതിൻ്റെ പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ജസ്റ്റ് പ്രസ്ഡ് ടൈപ്പാണ് ഇതിൻ്റെ പിന്നെ. ഇപ്പോൾ നമുക്ക് ഇതിനൊന്ന് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊക്കി നോക്കാം ജസ്റ്റ്. അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം ഫോഴ്സൊന്നും അപ്ലൈ ചെയ്യാണ്ട് തന്നെ ഇതിനെടുക്കാൻ നോക്കണം. അപ്പോൾ നമ്മൾ ഫോഴ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പിൻസ് വളയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അധികം ഡാമേജ് ഒന്നും ഇല്ലാണ്ട് പതുക്കനെ നമ്മൾ എടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു 5 വോൾട്ടിൻ്റെ ഡ്രൈവ് ആണ്. ഇതിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത് സ്റ്റോറേജിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല. പിന്നെ നമുക്ക് അടുത്ത ഡ്രൈവ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നും നമുക്ക് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഒരു ടൈപ്പ് പിൻ, സോക്കറ്റ് ടൈപ്പ് പിന്നാണ്. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ ചെയ്ത പോലെ തന്നെ എന്തെങ്കിലും വെച്ചൊന്ന് ഇത് ജസ്റ്റ് ഒന്ന് പിക്കി നോക്കി കഴിഞ്ഞാൽ അധികം ഫോഴ്സ് അപ്ലൈ ചെയ്യാണ്ട് നമുക്കതും ഊരിയെടുക്കാം. ഇതും ഒരു ഹാർഡ് ഡിസ്ക് കിട്ടി. അപ്പോൾ നമുക്ക് 2 തോഷിബയുടെ ഹാർഡ് ഡിസ്ക് HP ലാപ്ടോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. പിന്നെ നമുക്ക് വേറെ എടുക്കാൻ പറ്റിയ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റാമാണ്. അപ്പോൾ നമുക്ക് റാമിന് ജസ്റ്റ് ഇങ്ങനെ 2 സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ക്ലിപ്പാണ് ഇട്ടാണ്. അപ്പോൾ നമുക്ക് ആ ക്ലിപ്പ് ഇവിടെ നിന്ന് റിലീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റാം എടുക്കാൻ പറ്റും. അപ്പോൾ ആ ക്ലിപ്പ് പിടിക്കുമ്പോൾ ഈ റാം ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെ സ്പ്രിങ് ആക്ഷൻ നിൽക്കും. നമുക്ക് ഇവിടെ നിന്ന് റാം ഇങ്ങനെ ജസ്റ്റ് പതുക്കിനെ എടുക്കുക. ഇതിപ്പോൾ നമുക്കൊരു റാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇത് ഒരു കിങ്സ്റ്റൻ്റെ ഒരു റാമാണ്. ഇത് എത്ര GB റാമാണെന്നുള്ളതൊന്നും നമ്മൾ എഴുതിയിട്ടില്ല. കിങ്സ്റ്റൻ്റെ റാമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ വയ്ക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സാധനം തന്നെ ഇവിടെ ഒരു റിമൂവബിൾ പോർഷനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിനെ സ്ക്രൂസ് വെച്ച് അവർ സെക്യൂർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് അഴിച്ച് നോക്കാം. ഇതിന് മുമ്പ് 2 പിന്നുണ്ട്. നമ്മൾ 2 പിന്നെ പിടിയിക്കുകയാണ്. ഇതിൻ്റെ പവർ ആണെന്ന് വിചാരിക്കുന്നു. ഇൻ്റലിൻ്റെ ഒരു ചിപ്പാണ് ഇവിടെ കാണുന്നത്. ഇൻ്റൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇതിൻ്റെ സ്ക്രൂസൊക്കെ നിങ്ങൾക്ക് ഈ ലാപ്ടോപ്പ് തിരിച്ച് ഇതുപോലെ തന്നെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രൂസൊക്കെ ഇതിനെ കാറ്റഗറൈസ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ നമുക്ക് ഏത് സ്ക്രൂ ആണ് എവിടത്തേന്നൊരു പിടി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ സ്ക്രൂ കഴിച്ച് കഴിഞ്ഞപ്പോൾ റാം പോലെ തന്നെ ഒരു സ്പ്രിങ് ആക്ഷനിൽ ഇത് കിട്ടി. അപ്പോൾ ഇത് ഒരു ഇൻ്റലിൻ്റെ ഒരു ചിപ്പാണ് ഇവിടെ കിട്ടിയത്. ഇത് പിന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇൻ്റലിൻ്റെ ഒരു വേറെ ചിപ്പ് കാണാം. ഇവിടെ ക്ലോക്ക് ബാറ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അപ്പിയറൻസിൽ ഇത്ര ഭാഗങ്ങൾ അതിൽ അഴിക്കാൻ കിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ പോർഷൻ അഴിച്ചിട്ട് വേണം ഇനി ബാക്കിയുള്ള പോർഷൻസിൻ്റെ പണി. അപ്പോൾ ബാക്കിയുള്ള ഇവിടുത്തെ കുറച്ച് ഔട്ടർ സ്ക്രൂസൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ കഴിക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടിയാണ് ഹാർഡ് ഡിസ്ക്, 2 ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്, ഒരു റാം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ റീയൂസ് ചെയ്യാവുന്ന ഭാഗങ്ങളാണ്. കാരണം റാം ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയി ഉണ്ടാവും. ഹാർഡ് ഡിസ്ക് അങ്ങനെ പൊതുവെ കംപ്ലൈൻ്റ് ആവാറില്ല. അപ്പോൾ നമുക്ക് ഹാർഡ് ഡിസ്ക് പിന്നെയും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ ഹൗസിങ് കഴിക്കാം. അപ്പോൾ ഇനി നമ്മളിപ്പോൾ ഇതിൻ്റെ എല്ലാ സ്ക്രൂസും തുറന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ കവറൊന്ന് പതുക്കെ അഴിച്ച് നോക്കാം, കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ ഈ കോർണറിലൊക്കെ ഇത് വിട്ടു പോകുന്നുണ്ട്, പക്ഷേ അടിഭാഗത്തൊന്നും കാര്യമായിട്ട് വിട്ടു പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗം നോക്കാം. ഇതിൻ്റെ സ്ക്രൂസൊക്കെ സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ കൊണ്ടുമ്പോൾ ഒക്കെ പോകും. നമുക്ക് ഇതിൻ്റെ കീബോർഡ് സെക്ഷൻ ഇവിടെ നിന്ന് അഴിക്കാൻ കിട്ടി. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇതിവിടെ പവർ ബട്ടണാണ് ഇതിൻ്റെ. പിന്നെ നമുക്ക് ഈ പോർഷൻ നമ്മുടെ കീബോർഡിൻ്റെ പോർഷൻ നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ 2 സ്ക്രൂസ് കാണാൻ പറ്റും. അപ്പോൾ ഈ സ്ക്രൂസ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കീബോർഡ് സെക്ഷൻ അഴിക്കാൻ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കത് അഴിച്ച് നോക്കാം. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, കീബോർഡിന് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കീബോർഡിൻ്റെ സ്ക്രൂസൊക്കെ ഒന്ന് അഴിച്ച് കീബോർഡിൻ്റെ സെക്ഷൻ അഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇതിൻ്റെ ബാക്കിലേക്കുള്ളൊരു ആക്സസ് കിട്ടും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വല്ല സ്ക്രൂസ് അഴിച്ച് കഴിഞ്ഞാൽ ബാക്ക് കവർ ഡയറക്റ്റായിട്ട് അഴിക്കാൻ കിട്ടേണ്ടതാണ്. ഇതിൻ്റെ കീബോർഡ് നമുക്ക് നമ്മളത് അഴിച്ചെടുത്തു. കീബോർഡ് ഒരു റിബൺ കേബിൾ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് കീബോർഡിന്. നമുക്ക് നമ്മൾ റിബൺ കേബിൾ പതുക്കെ അധികം ഡാമേജ് ഒന്നും വരാണ്ട് ഡിസ്കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ കീബോർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കീബോർഡ്. ഇനി ഇത് മാറ്റി വയ്ക്കാം. കീബോർഡ് ലാപ്ടോപ്സിൻ്റെ കീബോർഡൊന്നും അത്രയും ലാസ്റ്റ് ചെയ്യാറില്ല, പെട്ടെന്ന് കേടാവാറുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ ഇതിൻ്റെ CD ഡ്രൈവാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ കുറച്ച് സ്ക്രൂസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് സ്ക്രൂ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടിയിലേക്കുള്ള പാനൽ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പോർഷൻ അഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇവിടെ കുറച്ച് സ്ക്രൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ക്രൂസൊക്കെ അഴിച്ചാലേ നമുക്ക് ഈ പോർഷൻ അഴിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ക്രൂസ് അഴിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ നമുക്ക് അഴിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ റിബൺ കേബിൾസ് ഇതിനക്രോസ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതെടുക്കുമ്പോൾ റിബൺ കേബിൾസിനൊന്നും കുഴപ്പം പറ്റാത്ത പോലെ വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ പതുക്കനെ ഈ റിബൺ കേബിൾസ് അധികം പ്രശ്നങ്ങളൊന്നും വരാത്ത പോലെ ആവശ്യമുള്ള കേബിൾസ് മാത്രം മേടിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രശ്നം നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ അടിഭാഗം പറഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഇതിലേക്ക് വന്നുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ കേബിള് ഈ പോർഷൻ മേടിക്കാണ്ടിരിക്കുന്നത് ഇതിൻ്റെ ഇവിടെ ടച്ച് പാനലാണ്. അപ്പോൾ നമ്മളിതിനെ അധികം സെൻസിറ്റീവ് ഏരിയാസൊന്നും നമ്മൾ തൊട്ട് ഇതിനെ കേടാക്കാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാണ്ട് വല്ല കേബിൾസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ തിരിച്ച് പ്ലഗ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത് ഒരേപോലെ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. നമുക്കത് തുറന്നതിൽ വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഇവിടെ അതിൻ്റെ ട്രാക്ക് പാഡ് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് മൗസ് ആയിട്ട് ഉപയോഗിക്കുന്ന ട്രാക്ക് പാഡാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ കീബോർഡിൻ്റെ റീജിയൻ നമ്മളിപ്പോൾ കംപ്ലീറ്റ്ലി ഊരിയെടുത്തു. ഇത് കീബോർഡിൻ്റെ റീജിയൻ നമ്മൾ ഊരിയെടുത്തു. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുൾ സർക്യൂട്ടൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ നമുക്കിവിടെ ഒരു കൂളിംഗ് ഫാൻ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് ഇതിന്ന് നമ്മൾ നേരത്തെ അഴിച്ച ഒരു ഇൻ്റലിൻ്റെ ചിപ്പ് ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ചിപ്പിലേക്ക് പോണ വയേഴ്സാണിത്. ഇത് നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ചിപ്പ്. ഈ ചിപ്പിൽ നിന്ന് വരേണ്ടിയിരുന്ന വയേഴ്സാണ്. ഇതിപ്പോൾ നേരെ ബാറ്ററി ബാക്കിൻ്റെ അവിടേക്കാണ് പോകണം. അപ്പോൾ ഇതിൻ്റെ പവർ കോഡ് തന്നെയായിരുന്നു. പിന്നെ നമുക്ക് ഇതിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ SD കാർഡ് റീഡർ ഉണ്ട്, ഇവിടെ സ്പീക്കേഴ്സ് ഉണ്ട്, CD ഡ്രൈവ് ഉണ്ട്. CD ഡ്രൈവ് ഒരു ഒറ്റ കണക്ഷനിലാണ് CD ഡ്രൈവ് വന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് തൊട്ട് ഇങ്ങനെ കണക്ഷനായിട്ടാണ്. പിന്നെ ഇവിടെ ഒരു ഇതിൻ്റെ IR റിമോട്ട് ഉണ്ടായിരുന്നു, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ തുറന്നപ്പോൾ ഞാൻ കണ്ടത്. അപ്പോൾ IR റിമോട്ട് ഇവിടെ ഉണ്ട്. അതിലേക്കുള്ള ഇവിടെ നിന്ന് IR റിമോട്ട് ഡിറ്റാച്ച് ചെയ്ത് അതിന് അറിയാനുള്ളൊരു സെൻസറൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ഇത് ഫുള്ള് അതിൻ്റെ സർക്യൂട്ടറി. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ യൂസബിൾ പാർട്സൊന്നും കാര്യമായിട്ടൊന്നും എടുക്കാനില്ല. കാരണം അതൊക്കെ ഹെവിലി പ്രോഗ്രാംഡ്, ഇത് ഒരു പർട്ടിക്കുലർ യൂസിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു സെക്ഷനാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാര്യമായിട്ട് ഗുണമുള്ള സാധനങ്ങളൊന്നും പറയാനുള്ളതില്ല. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫാനിൻ്റെ മോട്ടറൊക്കെയാണ് പിന്നെ ഒരു എടുക്കാൻ പറ്റുന്നൊരു ഇതിപ്പോൾ നല്ല വെൽ ഡിസൈൻഡ് ആയിട്ടുള്ളൊരു ഇമ്പല്ലറൊക്കെ ഉണ്ട് ഇതിന്. നല്ലൊരു കോമ്പാക്റ്റ് ഡിസൈനിൽ തന്നെ അതിൻ്റെ ഫുൾ ഹീറ്റ് ഇതിലെടുത്ത് പുറത്തേക്ക് കളയാനുള്ളൊരു മെക്കാനിസമാണ്. ഇതിലാകെ ഒരു ഫാനുള്ളൂ. അപ്പോൾ അത് പഴയ ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിലിപ്പോൾ എയർ കൂളിംഗ് സിസ്റ്റം ഉള്ളൂ. അപ്പോൾ പുതിയ വരുന്ന ലാപ്ടോപ്പുകളിലൊക്കെ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹൈടെക്കാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതൊരു പഴയ ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇതിൽ എയർ കൂളിംഗ് ആണ്. ഇതിൽ കുറച്ച് പിൻസ് ടെർമിനൽസൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് സ്ക്രീൻ ഇവിടെ സ്ക്രീനിൻ്റെ ഇത് ജസ്റ്റ് നമ്മൾ ഇതൊന്ന് വിടിയിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിനെ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി CD ഡ്രൈവ് തന്നെ വേണമെങ്കിൽ നമുക്ക് എന്തിനെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ വേറെ ലാപ്ടോപ്പിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം CD ഡ്രൈവിന്. അതിനെ ഇവിടെ നിന്ന് ഊരിയെടുത്ത് കഴിഞ്ഞാൽ CD ഡ്രൈവിന് ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് CD ഡ്രൈവിൻ്റെ യൂസിന് കിട്ടും. പിന്നെ ഇതിൽ നമുക്ക് ഇനിയിപ്പോൾ ഗുണമുള്ള ആവശ്യമുള്ള സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് ഈ ലാപ്ടോപ്പിനിപ്പോൾ പഴയതുപോലെ ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഫാൻ ഒന്ന് വേണമെങ്കിൽ എടുക്കാം. പിന്നെ സ്പീക്കർ സിസ്റ്റം ഉണ്ട്. അത്ര തന്നെയുള്ളൂ ഇനിയിപ്പോൾ ഇതിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ. ഇപ്പോൾ നമുക്കിതിനെ പഴയതുപോലെ ഈ ലാപ്ടോപ്പിനെ നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോയിൽ ഞങ്ങൾ ലാപ്ടോപ്പിനെ ഡിസ്മാൻഡിൽ ചെയ്ത് അതിൻ്റെ യൂസ്ഫുൾ പാർട്സൊക്കെ എങ്ങനെ എക്സ്ട്രാക്ട് ചെയ്യാമെന്ന് ഞങ്ങൾ കാണിച്ചു തന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിരിക്കും. ബൈ. Tell me pretty lies, look me in the face, tell me that you love me, even if it's fake.